ലോർഡ്സിൽ മികച്ച ബൌളിംഗുമായി ടീം ഇന്ത്യ. ആദ്യ ഓഡിയയിൽ ഉണ്ടായ തകർച്ചയുണ്ടായില്ലെങ്കിലും ഒരിക്കൽ കൂടി ഇംഗ്ലണ്ട് ബാറ്റേഴ്സ് നിരാശപ്പെടുത്തി. നാലു വിക്കറ്റുകളുമായി മിഡിൽ ഓവേഴ്സിൽ യു സി ചാഹലാണ് അവരുടെ കഥകഴിച്ചത്. നിർണായക വിക്കറ്റുകളുമായി ഹർദിക് പാണ്ഡ്യയും കളനിറഞ്ഞു. ക്യാപ്റ്റൻസിയിൽ മറ്റൊരു മികച്ച ദിനമായിരുന്നു രോഹിത്തിന്. കൃത്യമായ ബൌളിംഗ് ചേഞ്ചുകളായിരുന്നു ഹൈലൈറ്റ്. തുടക്കം കിട്ടിയ ഇംഗ്ലീഷ് ബാറ്റേഴ്സൊക്കെ വിക്കറ്റ് വലിച്ചെറിഞ്ഞു. ഓരോ പാർട്ണർഷിപ്പ് ഉടലെടുത്തപ്പോഴും ഹിറ്റ്മാൻ അത് തകർത്തു. ചാഹലിനെ ഒരു അറ്റാക്കിംഗ് ഓപ്ഷനായിട്ടാണ് ഉപയോഗിച്ചത്. അത് വൻ വിജയമായിരുന്നു. ബുംറയും ഷമിയും ക്രിയേറ്റ് ചെയ്ത പ്രഷറിൽ ശ്വാസം മുട്ടിയ ഇംഗ്ലണ്ട് മറ്റ് ബോളേഴ്സിനെ ടാർഗറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതായിരുന്നു ചാഹലിനും രോഹിത്തിനും വേണ്ടതും. ആദ്യം ഹർദിക്കിന് മുന്നിൽ റോയ് വീണു. ബേസ്റ്റോ, റൂട്ട്, സ്റ്റോക്സ് എന്നിവരെ മടക്കി ചാഹൽ ഇന്ത്യക്ക് മേൽക്കൈ നൽകി. ചാഹലിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോഴായിരുന്നു താരത്തിന് മുഴുവൻ വിക്കറ്റുകളും കിട്ടിയത്. 102 റൺസിനിടെ 5 വിക്കറ്റുകൾ ഇംഗ്ലണ്ടിന് നഷ്ടമായി. ലിവിംഗ്സ്റ്റൺ, അലി, വില്ലി എന്നിവരുടെ ചെറുത്തുനിൽപ്പാണ് മാന്യമായ ടോട്ടലിൽ അവരെ എത്തിച്ചത്. ലിവിംഗ്സ്റ്റൺ പോയ ശേഷം പിടിയൽപ്പം രോഹിത് അയച്ചു. ആ അവസരം മുതലാക്കിയ അലിയും വില്ലിയും ഇംഗ്ലണ്ടിനെ 200 കടത്തി. വിരാട് കോഹ്ലി ഇലവനിൽ തിരിച്ചെത്തിയതിന്റെ ആവേശം ആരാധകരിൽ കാണാമായിരുന്നു. ജോണി ബേസ്റ്റോ, ലിവിംഗ്സ്റ്റൺ എന്നിവർക്കെതിരെ ഹർദിക്കിന്റെ ബോളിംഗ് വളരെ മികച്ചു നിന്നു. രണ്ടുപേരുടെയും വിക്കറ്റ് ഹർദിക് വീഴ്ത്തിയിരുന്നു. ബൗൺസറിൽ പരിക്കേറ്റ ബേസ്റ്റോയെ ഹർദിക് ആശ്വസിപ്പിക്കുന്നതും കാണാമായിരുന്നു.